വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു അസുഖങ്ങളിലൊന്നാണ് ഫൗൾ പോക്സ്, കുരുപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ഇത് ഒരുപാട് ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കാര്യമായിരിക്കും. എന്താണ് ചെയ്യുക? പല തരത്തിലുള്ള മെഡിസിനുകൾ നമുക്ക് കേൾക്കാൻ പറ്റും. എന്നാലും കറക്റ്റായിട്ട് എന്താണ് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഒരു കോഴിക്ക് കുരുപ്പ് വന്നിട്ട് കണ്ടു. ഇവിടെ സാധാരണ ഇല്ലാത്തതാണ്. എനിക്ക് തോന്നുന്നു പുറത്തുനിന്ന് വന്ന ഏതോ ഒരു കോഴിയിൽ നിന്നായിരിക്കണം ഇത് വന്നിട്ടുണ്ടാവും. എന്തായാലും പണി കിട്ടി. അപ്പോൾ ചെയ്യാൻ പോകുന്നത്, ആദ്യം കുരുപ്പ് വന്ന കോഴിയുടെ കണ്ണുകൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. കണ്ണുകൾ അടഞ്ഞു പോകരുത്. കണ്ണുകൾ അടഞ്ഞു പോയി ഭക്ഷണം കഴിക്കാതെയാണ് മിക്ക കോഴികളും വീക്കാവുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കണ്ണുകൾ രണ്ടും ക്ലീനാക്കി എടുക്കുക എന്നുള്ളതാണ്. കണ്ണ് തുറന്നു കൊടുക്കുക. എല്ലാ ദിവസവും രാവിലെ ചിലപ്പോൾ നമ്മളിത് എല്ലാ ദിവസവും ഡെയിലി ഇങ്ങനെ കണ്ണ് തുടച്ചിട്ട് തുറന്നു കൊടുക്കേണ്ടി വരും. കാരണം അതിലിങ്ങനെ മ്യൂക്കസൊക്കെ വന്ന് അടഞ്ഞിട്ട് പിന്നെ തുറക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ കണ്ണ് ക്ലീനാക്കുക എന്നുള്ളതാണ്. കണ്ണും അതുപോലെ കുരുപ്പിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പ്രോസസ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റു മരുന്നുകളൊക്കെ ചെയ്യേണ്ടത്. അപ്പോൾ അതിനു വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉപ്പാണ്. കുറച്ച് ഉപ്പ്, അതായത് കല്ലുപ്പില്ലേ, നമ്മൾ സാധാരണ കറിയിലൊക്കെ ഇടുന്ന കല്ലുപ്പ്, പിന്നെ കുറച്ച് പഞ്ഞി, പിന്നെ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം, അതായത് വലിയ ചൂടുവെള്ളം എന്നാൽ ചെറിയ ചൂടിൽ കുറച്ച് വെള്ളം. ഇനി പച്ചവെള്ളം ആയാലും കുഴപ്പമൊന്നുമില്ല, ചെറിയ ചൂടിൽ വെള്ളം എടുക്കുക. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളവും ഉപ്പും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് പഞ്ഞി മുക്കിയിട്ട് ഈ കോഴിയുടെ കുരുപ്പുള്ള ഭാഗങ്ങളിലും കണ്ണിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതുപോലെ ക്ലീൻ ആക്കുക ആ ഭാഗങ്ങളൊക്കെ. മഞ്ഞൾപ്പൊടി ഒരു നുള്ളു വേണമെങ്കിൽ ഇടുക, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടിയും വേണമെങ്കിൽ നമുക്കിതിൽ ആഡ് ചെയ്യാം. ഇത് രണ്ടും തന്നെ മതിയാവും. അപ്പം കംപ്ലീറ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാം. അപ്പം ഞാനിത് ഒറ്റക്കാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഒരു കയ്യിൽ കോഴി, ഒരു കയ്യിൽ ക്യാമറ, ഇതൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ക്ലീൻ ആക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊന്ന് ക്ലിയർ ആയിട്ട് ചെയ്തു. ഞാനിങ്ങനെ ഏകദേശം ഒരു ഇതിൽ ചെയ്യാണ്. ക്യാമറ ഓഫാക്കിയിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തുടച്ചു കൊടുക്കുക കോഴിക്ക് കംപ്ലീറ്റ് ആയിട്ട്. രണ്ട് ഭാഗവും ഇതുപോലെ തുടച്ചു കൊടുക്കണം. അതുപോലെ അടഞ്ഞ കണ്ണുണ്ടെങ്കിൽ അവിടെ മെല്ലെ മെല്ലെ, അത് പെട്ടെന്ന് ഒരൊറ്റ വരിക്ക് തുറക്കരുത്, മെല്ലെ മെല്ലെ ആക്കിയിട്ട് നമ്മൾ തുറക്കുക. അപ്പോൾ തുറക്കുമ്പോൾ ചിലപ്പം ബ്ലഡൊക്കെ വരും, ചെറിയ രീതിയിൽ ബ്ലഡ് വരാൻ സാധ്യത. ഇപ്പോൾ ഇതിന് ബ്ലഡ് വന്നിട്ടുണ്ടല്ലോ, ചെറിയ രീതിയിൽ ഇങ്ങനെ ആ ഒരു ഇളകുന്ന സമയത്ത് ഉണ്ടാകുന്നൊരു ബ്ലഡ് വരാൻ സാധ്യതയുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത് ഉണങ്ങിക്കോളും. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മളിതുപോലെ ചെയ്ത് ക്ലീൻ ആക്കണം. ഇപ്പോൾ ഇതിനൊരു സൈഡ് മാത്രമേ പ്രശ്നമുള്ളൂ, മറ്റേ സൈഡ് ഞാൻ ഓൾറെഡി ഇന്നലെ ഓപ്പണാക്കി കൊടുത്തത് കൊണ്ട് അവിടെ ഇപ്പോൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ട്. കാരണം ആ ഒരു കണ്ണ് കാണുന്നത് കൊണ്ട് ഫുഡൊക്കെ കഴിക്കും, സ്വന്തം തന്നെ കഴിക്കും. അപ്പോൾ ഇങ്ങനെ ഡൗൺ ആയ കോഴിക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഈ മീനൊക്കെ വേവിച്ചിട്ട് കൊടുക്കാം. അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മീൻ വേവിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് കഴിച്ചോളൂ. കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ വായിലിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നത് വേണ്ടതൊന്നും വേപ്പിൻ്റെ ഇലയാണ്. പിന്നെ വെളുത്തുള്ളി ഒരു 2-3 അല്ലി, ഒരു കോഴിയുടെ കാര്യമായിട്ടാണ് പറയുന്നത്, ഒരു അല്ലി 2 അല്ലി മതി. പിന്നെ ഇത് നമ്മളെ മൈലാഞ്ചി ഇലയാണ്. മൈലാഞ്ചി ഇല അധികം ഉപയോഗിക്കുന്നുണ്ടാവില്ല, മൈലാഞ്ചി ഇല, പിന്നെ കറ്റാർവാഴ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഈ സാധനങ്ങൾ അരച്ചിട്ട് നമുക്ക് കോഴി കഴിക്കാൻ കൊടുക്കാം. പിന്നെ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഇതിൽ ഉപ്പ് കൂടി ചേർക്കണം. ഉപ്പ് ചേർത്തിട്ട് നിങ്ങൾ കഴിക്കാൻ കൊടുക്കണ്ട, ഉപ്പ് ചേർക്കാതെ കഴിക്കാൻ കൊടുത്താൽ മതി. അപ്പം ഉപ്പും കൂടി ചേർത്തിട്ട് എന്ത് ചെയ്യുക, ഇത് നമുക്ക് കോഴിക്ക് വെച്ചെടുക്കും. ഉപ്പിന് പകരം നമുക്ക് വിനെഗർ വേണമെങ്കിൽ ഉപയോഗിക്കാം. സാധാരണ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന വിനെഗറില്ലേ, അച്ചാർക്കൊക്കെ ഉപയോഗിക്കുന്ന വിനെഗർ, ആ വിനെഗർ ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ചതച്ചെടുത്തിട്ട് ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യണം. വെളിച്ചെണ്ണ ആഡ് ചെയ്താൽ കറക്റ്റായിട്ട് അത് ഈ നമ്മൾ തേക്കുന്ന സമയത്ത് പറ്റിപ്പിടിച്ചോളും. അപ്പോൾ വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യുക. അതുപോലെ മഞ്ഞൾപ്പൊടിയും ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടില്ല. അപ്പം ഇതും കൂടി ആഡ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കോഴിയുടെ മുഖത്ത് ഈ കുരുവുള്ള ഭാഗത്തൊക്കെ തേച്ച് പിടിപ്പിക്കുക. ഇത് സാധാരണ രീതിയിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണല്ലോ ഞാനീ പറയുന്നത്. നല്ലപോലെ പ്രശ്നം ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക് കൊടുക്കേണ്ടി വരും. ടെട്രാസൈക്ലിൻ പോലെയുള്ള ആൻറ്റിബയോട്ടിക് കൊടുത്താൽ മതി, വലിയ കുഴപ്പമൊന്നും വരില്ല ടെട്രാസൈക്ലിൻ. പിന്നെ 7 ദിവസം മുതൽ 14 ദിവസം വരെയൊക്കെ ഈ കുരുപ്പിൻ്റെ ഇതുണ്ടാവും, ഇൻക്യുബേഷൻ പീരീഡ്. അത് എന്തായാലും ആ സമയത്ത് വരെ ഉണ്ടാവും. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള മരുന്നെന്ന് പറയുന്നത് ഹോമിയോ ആണ്, റെസ്റ്റോക്സ് 200. ഇതിൽ എഴുതിയിട്ട് നിങ്ങൾ കാണണ്ട ക്ലിയർ ആയിട്ട്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഒരു 5 തുള്ളി 1 സ്പൂൺ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. അത് ഒരു ദിവസം 2-3 തവണയൊക്കെ കൊടുക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇതിൻ്റെ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ട് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എച്നീഷ്യ എന്ന് പറയുന്ന മരുന്നുണ്ട്. എച്നീഷ്യ 30 അല്ലെങ്കിൽ എച്നീഷ്യ മദർ ടിഞ്ചറും നിങ്ങൾക്ക് വാങ്ങിക്കുന്നത് ഞാൻ വേറൊരു വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ നേരത്തെ പറഞ്ഞ അളവ് തന്നെ കൊടുക്കാം. ഇനി 1-2 സാധനങ്ങൾ കൂടി ഉണ്ട്, അതും കൂടി പറഞ്ഞുതരാം.
ഇതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന മറ്റ് മരുന്നുകളാണ് വെറോലിനം 30 അല്ലെങ്കിൽ 200. 30 നമുക്ക് വാങ്ങിച്ചിട്ട് വരാത്ത കോഴികൾക്കൊക്കെ കൊടുക്കാം. 200 വന്ന കോഴിക്ക് കൊടുത്താൽ പെട്ടെന്ന് ക്ലിയർ ആവും. പ്രാവുകൾക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഈ വെറോലിൻ 200 കൊണ്ട് പെട്ടെന്ന് ശരിയാവുന്നുണ്ട്. പിന്നെ തൂജ ഓയിൽമെൻറ്റ് നമ്മൾ പുറത്ത് ഈ ഫോൾ പോക്സ് സ്പ്രെഡ് ആവുന്നതിൽ പ്രധാന വില്ലൻ കൊതുകുകളാണ് മെയിൻ പ്രശ്നക്കാരൻ. അപ്പോൾ നിങ്ങൾ ഈ കൊതുകുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ രാത്രി കാലത്തൊക്കെ കൊതുകുകളുണ്ടെങ്കിൽ കൂടിൻ്റെ അടുത്ത് പുകയിടുകയോ അല്ലെങ്കിൽ കൊതുകിനെ ഓടിക്കാനുള്ള പരിപാടികൾ എന്തെങ്കിലും ചെയ്താൽ കുറച്ചുകൂടി ബെറ്റർ. പിന്നെ കൂട് ക്ലീൻ അല്ലാതിരിക്കുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. പിന്നെ മറ്റൊരു പ്രധാന വിഷയം എന്ന് പറയുന്നത് ഫോൾ പോക്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ കുറേ കോഴിക്കുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും അണുനാശിനി ഉപയോഗിച്ച് കൂടുകൾ ക്ലീൻ ചെയ്യുക. അതിന് എൻസിക്കോൾ PH പോലെയുള്ള അണുനാശിനികൾ ഉപയോഗിക്കാം. ക്ലോസോഡിനോ എൻസിക്കോൾ PH ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ കൂടും പരിസരമൊക്കെ ക്ലീൻ ചെയ്യാം. ഇനി എൻസിക്കോൾ PH ആയിരിക്കും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ക്ലോസോഡിൻ നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. നിർബന്ധമൊന്നുമില്ല എൻസിക്കോൾ തന്നെ ഉപയോഗിക്കണമെന്ന്. അപ്പം കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണം അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെല്ലായിരിക്കും ബൈ.